അയ്യോ വണക്കം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം കൂടി ഒരു കാർമേഘം പോലെ ഉരുണ്ടുകൂടി നമ്മുടെ പാർലമെന്റിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും മുകളിൽ വന്ന് ഒരു ഇടിയും ഒരു ചെറിയൊരു മഴച്ചാറ്റലൊക്കെ നടത്തിയിട്ട് പോയായിരുന്നു. പെഗാസസ് വിഷയത്തിലായിരുന്നു അവർ അതൊക്കെ നടത്തിയിട്ട് പോയത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യ, അതായത് കേന്ദ്ര സർക്കാർ, ഇന്ത്യയിലെ പൗരന്മാരുടെ വിവരങ്ങൾ പെഗാസസ് എന്ന് പറയുന്ന സ്പൈവെയർ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ചോർത്തുന്നു എന്നാണ് അവർ പുറത്തുവിട്ട സ്ഫോടകാത്മകമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്. പക്ഷെ യാതൊരു വിധ തെളിവുകളും അവർക്കതിന് മുന്നിലോട്ട് വയ്ക്കാൻ സാധിക്കില്ല. രേഖ ചോദിക്കുമ്പോൾ ദാ ഇതാണ് ആ രേഖ, ഇതിലോട്ട് നോക്കിക്കോളൂ എന്നാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായിരുന്നാലും സംഭവം കേട്ടവാദി കേൾക്കാത്തവാദി കേരള മാധ്യമങ്ങളെല്ലാം കൂടെ കൊണ്ടുപിടിച്ച് ചർച്ച തുടങ്ങി. പിന്നെ നരേന്ദ്രമോദിക്കെതിരെ എന്ത് വന്നാലും കൊണ്ടുപിടിച്ച് ചർച്ച നടത്തുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവസാനം അത് വെള്ളത്തി വെച്ച വരെ പോലെ പോവുകയും ചെയ്യും. പക്ഷേ നമ്മുടെ ജോൺ ബ്രിട്ടാസ് അണ്ണൻ ഈ ചർച്ചയും കേട്ടുകൊണ്ട് നേരെ, ഇപ്പം പുള്ളി എം പി ആണല്ലോ, രാജ്യസഭാ എം പി ആണ്, സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്നതാണല്ലോ, അങ്ങനെ ജോൺ ബ്രിട്ടാസ് അണ്ണൻ എം പി ആയിട്ട് മുകളിലോട്ട് പോയി. പാവം നമ്മുടെ ചെറിയാൻ ഫിലിപ്പിനെ തേച്ചിട്ടാണ് പുള്ളി കയറിപ്പോയതെന്ന് പറഞ്ഞ ടോക്കൊക്കെ ഉണ്ട്. എന്നാലും അതല്ലല്ലോ നമ്മുടെ വിഷയം. അങ്ങനെ ജോൺ ബ്രിട്ടാസ് അണ്ണൻ ഇത് കേട്ടവാദി കേൾക്കാത്തവാദി ഒരു ഹർജിയും പൊക്കി പിടിച്ചുകൊണ്ട് നേരെ സുപ്രീം കോടതി അടുത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല മാധ്യമങ്ങളും ജോൺ ബ്രിട്ടാസ് ഇതാ സുപ്രീം കോടതിക്ക് അടുത്ത് പോയിട്ടുണ്ട്, ഒരു എം പിക്ക് മാത്രമേ, കനലൊരു തരിയാണെങ്കിൽ എന്താ, കുത്തിത്തിരിപ്പിന് അത് മതിയല്ലോ, സോറി, കനലൊരു തരിയാണെങ്കിൽ എന്താ, മഹാനായ ജോൺ ബ്രിട്ടാസ് ഇതാ സുപ്രീം കോടതിയുടെ അടുത്ത് പൗരന്മാരുടെ രേഖകൾ ചോർത്തുന്ന കേന്ദ്ര സർക്കാരിനെ ചോദ്യം ചെയ്യാനായിട്ട് ഹർജി താങ്ങി പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് വലിയ വാർത്തയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ പെഗാസസ് വിഷയം കേരളത്തിൽ ഇപ്പോൾ ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യാറില്ല. കാരണം അങ്ങനെയാണല്ലോ, കാരണം നരേന്ദ്രമോദിക്കെതിരെ എന്തെങ്കിലും ആദ്യം കൊണ്ടുവരുന്നു, അവസാനം അത് തേഞ്ഞു പോകുന്നു, പിന്നെ മാധ്യമങ്ങൾ അത് ഉൾവലിക്കുന്നു. ഇങ്ങനെയാണ് പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ ഓക്സിജൻ ക്രൈസിസ് ഒക്കെ നമുക്കറിയാം, അതായത് ഭീകരമായിട്ട് ഡൽഹിയിൽ ഓക്സിജൻ കിട്ടാതെ ആൾക്കാർ മരിച്ചു എന്ന് പറയുന്നു. പിന്നീട് നമ്മുടെ സുപ്രീം കോടതി ഒരു സമിതി വയ്ക്കുന്നു, സമിതി കണ്ടെത്തുന്നു ഡൽഹിക്ക് ആവശ്യമായതിലും കൂടുതൽ ഓക്സിജൻ അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടു എന്ന് ആ റിപ്പോർട്ട് അവിടെ സമർപ്പിക്കുന്നു. പിന്നെ കേരള മാധ്യമങ്ങൾ ആ വാർത്ത മുക്കുന്നു. ഇത്തരത്തിലാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ സാഹചര്യത്തിൽ പെഗാസസിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ അവസാനിച്ചു. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ പെഗാസസ് വഴി വിവരം ചോർത്തി എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ദാ ഈ രേഖയോടുകൂടി പുറത്തുവിട്ടതിൽ പിന്നാലെ കേരളത്തിലെ പല മാധ്യമ പ്രവർത്തകരെ ഞെരിപിരി കൊണ്ടു. പോരാത്തതിന് പല ലെഫ്റ്റ് ലിബറൽ മാധ്യമങ്ങളും ഞെരിപിരി കൊള്ളുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് വേറൊന്നുമല്ല, ഇതിൽ അന്വേഷണം നടത്തണം. മമതാ ബാനർജി ഇതാ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. പിണറായി വിജയൻ സഖാവ് ഇപ്പോൾ പ്രഖ്യാപിക്കും, കോവിഡ് ആയതുകൊണ്ട് ജനങ്ങളെ താടി തട്ടി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ജുഡീഷ്യൽ അന്വേഷണമാണ്. രാഹുൽ ഗാന്ധിയുടെ ഫോൺ ചോർത്തി, അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ബാങ്കോക്കിലോ തായ്ലൻഡിലോ ഒന്നും പോകാൻ വയ്യാത്തൊരു സ്ഥിതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഷോ ആയിരുന്നു ഇവിടെ കിടന്നുകൊണ്ട്. എന്തായിരുന്നാലും കേന്ദ്ര സർക്കാർ ഇതിൽ അന്വേഷണം പ്രഖ്യാപിക്കണം. പക്ഷേ കേന്ദ്രം അന്വേഷിക്കണ്ട, കേന്ദ്രത്തിന്റെ കയ്യിലാണ് എല്ലാ ഏജൻസികളും. അതുകൊണ്ട് കേന്ദ്രം അന്വേഷിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും ഏജൻസിയെ കേന്ദ്രം അന്വേഷിക്കാൻ വയ്ക്കുകയാണെങ്കിൽ ഈ അന്വേഷണ ഏജൻസിയുടെ തലപ്പത്തിരിക്കുന്ന ആളുടെ ബി ജെ പി നേതാക്കൾ പോയി ഭീഷണിപ്പെടുത്തും, അയാളുടെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോകും, കുട്ടിയെ തട്ടിക്കൊണ്ടുപോകും. തെലുങ്ക് സിനിമ കണക്കാണിത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോകും, ഭാര്യയെ തട്ടിക്കൊണ്ടുപോകും, മോനെ വെച്ച് വിലപേശും, മോദിക്ക് അനുകൂലമായിട്ട് റിപ്പോർട്ട് ചെയ്തണമെന്ന് കുട്ടിയുടെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട്, അതായത് ആ ഉദ്യോഗസ്ഥന്റെ, അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥന്റെ കുട്ടിയുടെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് പല ആൾക്കാരും ചോദിക്കും, അന്വേഷണ ഉദ്യോഗസ്ഥൻ വഴങ്ങും. അതുകൊണ്ട് ഇത് സുപ്രീം കോടതി ഒരു സമിതി ഉണ്ടാക്കണം. സുപ്രീം കോടതി എന്ത് ചെയ്യണം, ഇത് അന്വേഷിക്കണം. ഞങ്ങൾക്ക് സുപ്രീം കോടതി മാത്രമേ വിശ്വാസമുള്ളൂ എന്ന് പറഞ്ഞ് അരുതേ മൗനം ജഡ്ജി എന്ന് പറഞ്ഞ് നേരെ സുപ്രീം കോടതിയിലോട്ട് പോയതാണ്. സുപ്രീം കോടതി അതിൽ കുറച്ച് നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ജോൺ ബ്രിട്ടാസിനൊന്നും ഈ ഏരിയയിൽ കാണാൻ പോലുമില്ല. സുപ്രീം കോടതി ആദ്യം പറഞ്ഞ കാര്യം, ഈ പെഗാസസ് വെച്ച് ഇത് ചോർത്തി എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ളൊരു കുറ്റകൃത്യം തന്നെയാണ് എന്നാണ് സുപ്രീം കോടതി ആദ്യം പറഞ്ഞത്. ആ ഞങ്ങൾ പറഞ്ഞില്ലേ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണെന്ന്, ഇപ്പം കിട്ടും എന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരിരുന്നതാണ്. പിന്നെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ വാർത്തയുടെ ചുവടുപിടിച്ചാണല്ലോ നിങ്ങൾ ഈ പരാതിയും കൊണ്ട് വന്നിരിക്കുന്നത്, അങ്ങനെ നിരീക്ഷണം നടന്നെന്ന് പരിശോധിച്ച് ബോധ്യപ്പെടാവുന്ന എന്തെങ്കിലും തെളിവുകൾ നിങ്ങളുടെ പക്കലുണ്ടോ, അല്ലെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ, ആ തെളിവുകൾ ഉണ്ടെങ്കിൽ ആ തെളിവുകൾ ഇങ്ങോട്ട് തരിക എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങളുടെ അന്താരാഷ്ട്ര ബന്ധം ഉപയോഗിച്ച്, കാരണം ഈ പെഗാസസ് പോലെയുള്ള ഒരു സ്പൈവെയർ രാജ്യങ്ങൾക്ക് മാത്രം വിൽക്കുന്ന ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു സാങ്കേതിക വിദ്യ പോലും കണ്ടെത്താൻ പറ്റുന്ന നിങ്ങൾക്ക്, അത്രയും അന്താരാഷ്ട്ര ബന്ധമുള്ള നിങ്ങൾക്ക്, നിങ്ങളുടെ ആംനസ്റ്റി ഇൻ്റർനാഷണലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അതിനൊരു തെളിവുണ്ടാക്കിയെടുക്കാൻ എളുപ്പമല്ലേ? നിങ്ങളൊരു രേഖയും ഇല്ലാതെ ചുമ്മാ പറയുകയാണ് ചോർത്തി ചോർത്തി എന്നും, തെളിവ് കൊണ്ടുവരൂ എന്നാണ് സുപ്രീം കോടതി രണ്ടാമത് പറഞ്ഞത്. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ, രണ്ടു വർഷം മുമ്പേ ചോർത്തി തുടങ്ങി എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ടു വർഷം മുമ്പേ ചോർത്തി തുടങ്ങി എന്നുള്ള സംഭവത്തിന് ഇപ്പോഴാണോ പരാതിയുമായിട്ട് വരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയൊക്കെ ഈ പെഗാസസ് വിഷയം വന്നതിൽ പിന്നെ, പണ്ടേ എൻ്റെ ഫോണ് ചോർത്തുന്നത് പോലെ എനിക്കൊരു തോന്നലുണ്ടായിട്ടുണ്ട്,
അമ്മയാണ് തന്നെ സത്യമായിട്ടും എൻ്റെ ഫോണ് ചോർത്തി തള്ളിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞൊരു ഷോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പണ്ടേ ചോർത്തിയപ്പോൾ എന്തുകൊണ്ടാണ് അന്ന് പരാതി കൊടുക്കാത്തത്? ഒരു ഡൗട്ട് തോന്നി അപ്പോൾ പരാതി കൊടുക്കണ്ടേ എന്നാണ് സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധിയുടെ ഫോൺ ചോർത്തി എന്ന് പറയുന്നു, അങ്ങനെ പലരെയും കേന്ദ്രം നിരീക്ഷിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നവർ എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാത്തത് എന്ന് സുപ്രീം കോടതി മാനം മര്യാദയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി അടുത്ത കാര്യം, സ്വന്തം ഫോൺ ചോർത്തി എന്ന് ബോധ്യപ്പെട്ടിട്ട് പോലും നിങ്ങളൊക്കെ പരാതി കൊടുക്കാത്ത എന്താണ്? ഹേ, പെഗാസസ് വഴി ഫോൺ ചോർത്തിയെന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്നാണ് സുപ്രീം കോടതി പിന്നീട് ചോദിച്ചിരിക്കുന്നത്. ഇനി അടുത്ത കാര്യം, നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതിക്ക് ശ്വാസം മുട്ടും. അതും പല ആൾക്കാർക്ക് പലവിധം പരാതികളാണ്, പല പല പരാതികളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ എല്ലാ പരാതികളും ഞാൻ ഫയലിൽ സ്വീകരിച്ചിട്ട് എനിക്ക് തോന്നുന്ന ഏതെങ്കിലും ഇതിൽ കൊള്ളാവുന്ന ഒരു സാധനം, ലോജിക്കലി കറക്റ്റാണെന്ന് തോന്നുന്ന ഒരു സാധനത്തിന് കേന്ദ്ര സർക്കാരിന് ഞാനൊരു നോട്ടീസ് കൊടുക്കാം. ഇനി അടുത്ത ഹിയറിങ്ങിന് വരുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രതിനിധി കൂടെ ഇവിടെ ഉണ്ടാവണം എന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം സുപ്രീം കോടതി നടത്തിയിരിക്കണമെന്ന് പറഞ്ഞാൽ, ടെലിഗ്രാഫ് ആക്ടിനെ കുറിച്ച് പല ആൾക്കാരും ഇവിടെ പല പരാതികളും ഉന്നയിക്കുന്നുണ്ട്. ടെലിഗ്രാഫ് ആക്ട് എന്ന് പറയുന്നത് നിർത്തലാക്കണം, ടെലിഗ്രാഫ് ആക്ട് എന്ന് പറയുന്നത് മോശപ്പെട്ട ഒരു ആക്ടാണ്, ടെലിഗ്രാഫ് ആക്ട് വഴി അങ്ങനെ ആരെയും നിരീക്ഷിക്കാനൊന്നും പറ്റില്ല എന്ന് പല ആൾക്കാരും പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി പറഞ്ഞത് കാര്യങ്ങൾ കൂടുതൽ കൊളമാക്കരുത്. ടെലിഗ്രാഫ് ആക്ട് വഴിയുള്ള നിരീക്ഷണം ഇന്ത്യയിൽ കൃത്യമായിട്ടും വ്യക്തമായിട്ടും സുതാര്യമായിട്ടും അനുവദനീയമാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു ക്രിമിനൽ ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ ഫോണൊന്ന് നിരീക്ഷിക്കണമെങ്കിൽ എങ്ങനെ നിരീക്ഷിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അവിടെ സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത മാതിരി വേളയൊന്നും ഏം കിട്ട വേണ്ട എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തൊരു കാര്യം കൂടി സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു ജഡ്ജിയുടെ കൂടെ ഫോൺ ചോർത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ഈ ജഡ്ജിയുടെ ഫോൺ ചോർത്തി എന്ന് പറയുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് ആ ജഡ്ജിയാണ് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ആ ജഡ്ജി അരുൺ മിശ്രയാണ്. ആ ജഡ്ജി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ലവന്മാരി ജോർത്തി എന്ന് പറയുന്ന എൻ്റെ നമ്പർ ഞാൻ 2014 ഉപേക്ഷിച്ചതാണ്, ആ നമ്പറാണ് 2 വർഷം മുമ്പ് അവന്മാരി ജോർത്തി ജോർത്തി എന്ന് പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ആ കാര്യത്തിൽ ഒരു തീരുമാനമായില്ലേ എന്ന് പറഞ്ഞ് എല്ലാം പറഞ്ഞ് കോംപ്ലിമെൻറ്റ്സ് ആക്കിയിട്ടാണ് സുപ്രീം കോടതി തൻ്റെ നിരീക്ഷണം അവസാനിപ്പിച്ചത് എന്നൊരു കാര്യം കൂടി നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഹർജിയും പൊക്കി പിടിച്ചുകൊണ്ട് പോയ ജോൺ ബ്രിട്ടാസ് എന്ന ഇപ്പോൾ ആരായി?